ഹലോ, എന്തൊക്കെയുണ്ട്? അപ്പോൾ ഇന്നത്തെ നമ്മുടെ കേക്കിൻ്റെ വിശേഷങ്ങൾ പറയാം കേട്ടോ. 1.5 kg വെയിറ്റ് വരുന്ന വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. ഒരു ഹോളി കമ്മ്യൂണിന് വേണ്ടിയിട്ട് ചെയ്തൊരു കേക്കായിരുന്നു കേട്ടോ. കുറച്ച് ദിവസമായി കേക്കിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട്. സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ളൊരു കേക്കിൻ്റെ വർക്കാണ്, പക്ഷെ കാണാനായിട്ട് നല്ലൊരു എലഗൻ ലുക്ക് തരുന്ന ഒരു ഡിസൈനായിരുന്നു കേട്ടോ ഇത്. റോസിറ്റഡ് നോസിലും ഷെൽ നോസിലും വെച്ചിട്ടാണ് നമ്മൾ ഈ കേക്കിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ക്രോസ് കൊടുക്കുന്നുണ്ട്, പിന്നെ ഹോളി കമ്മ്യൂണിൻ്റെ ഒരു ടോപ്പറും ഒരു സ്റ്റിക്കറും കൂടിയിട്ടാണ് കൊടുക്കുന്നത്. കേക്ക് കുറച്ചും കൂടെ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഷുഗർ ബോൾസും ഗോൾഡൻ ഡസ്റ്റും കൂടെ കൊടുക്കുന്നുണ്ട്. പിന്നെ നെയിം കൊടുത്തിട്ടുണ്ട്. റയാൻ ജിബിൻ എന്നായിരുന്നു നെയിം തന്നിട്ടുണ്ടായിരുന്നത്. കേക്കിൻ്റെ വർക്ക് കഴിഞ്ഞപ്പോൾ ഈ കേക്കിൻ്റെ ലുക്ക് ഒരുപാട് എനിക്ക് ഇഷ്ടമായിട്ട് തോന്നി. സിമ്പിൾ എന്നാൽ കാണാനായിട്ട് നല്ല രസമുള്ളൊരു ഡിസൈനായിട്ട് തോന്നി. എനിക്ക് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.